mask. Voyage Thrills in the Pudir video like a Yerkus Swagadam. In the video in the Varanada, the mask, Ipette trend. Ellari Madimul Lodakana and Karna Namada, life fill and Namado. I am going to go to the fidget spinner. എന്റെ ലൈഫിൽ ഈ ഒരു പാൻഡമിക്കിലാണ് ഞാൻ മാസ്ക് വെച്ച് പബ്ലിക്കിലോട്ട് ഇറങ്ങുന്നത് ഇതിനു മുമ്പ് ഞാൻ മാസ്ക് വെച്ച് ഇറങ്ങിയിട്ടില്ല ശരി നീ വെച്ചിറങ്ങിയിട്ടുണ്ടോ ഇല്ല ഞാൻ ബാംഗ്ലൂർ ഈ പൊല്യൂഷൻ കൂടുതലുള്ള സിറ്റീസിലൊക്കെ ആൾക്കാർ അവരുടെ ഹെൽത്ത് ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടി മാസ്ക് അതും ഫ്യൂ ആയിട്ടുള്ള വളരെ ചുരുക്കമായിട്ടുള്ള ആൾക്കാരാണ് ഈ മാസ്ക് വെച്ച് ഇറങ്ങുന്നത് അപ്പം എന്തുകൊണ്ട് ഇത് വെക്കണം ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു പാൻഡമിക് സിറ്റുവേഷനിൽ എന്തുകൊണ്ട് ഇത് വെക്കണം എങ്ങനെ ഇത് വെക്കണം അതാണ് ഞങ്ങൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറയുന്നത് ഭയങ്കര പൊളിറ്റിക്കൽ ഇഷ്യൂസും ഭയങ്കര ഡിബേറ്റും ഭയങ്കര കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു ഇതിനെപ്പറ്റി അതെല്ലാം നിങ്ങൾ കണ്ടായിരിക്കും This is voluntary. I don't think I'm going to be doing it. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ആർട്ടിക്കിൾ വായിക്കുകയുണ്ടായി ജപ്പാനിൽ അതായത് ജപ്പാനിലാണ് ആദ്യമായിട്ട് ഒരു പെൺകുട്ടി ഇത് വെച്ച് പുറത്തിറങ്ങുന്നത് അതായത് ജപ്പാനിലെ ഒരു കൾച്ചറാണ് ഇപ്പം അവർക്കൊരു ഫ്ലൂ ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അവർ മാസ്ക് വെച്ച് പുറത്തിറങ്ങത്തുള്ളു അതായത് മറ്റുള്ള ഒരാൾക്ക് അത് പടരാതിരിക്കാനും അപ്പം അങ്ങനെ വെച്ചാണ് അവർ പുറത്തിറങ്ങുന്നത് അവർ എന്താ പറയുക ഒരു പൊളൈറ്റ്നെസ് ഒരു റെസ്പെക്റ്റ് ആണത് അപ്പം അവിടുത്തെ ഒരു കൾച്ചറാണ് അവിടുത്തെ ഞാൻ വായിച്ച പല ഏഷ്യൻ കൺട്രീസിലും അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു ബട്ട് എൻ്റെ അറിവിൽ ഞാൻ വായിച്ചത് ജപ്പാനാണ് എൻ്റെ അറിവിലുള്ളത് അപ്പം നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ ഡോക്ടേഴ്സൊക്കെ നമ്മുടെ കേരളത്തിൽ ഡോക്ടേഴ്സ് ഓപ്പറേഷൻ ടൈമിലൊക്കെ മാസ്ക് വെക്കും നമ്മൾ അതേ കണ്ടിട്ടുള്ളൂ കേരളത്തിൽ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ആരും വെച്ചിറങ്ങിയിട്ടുണ്ടെന്ന് ഇപ്പോൾ ഈ കോവിഡിൻ്റെ സമയത്ത് നമ്മൾ മാസ്ക് വെക്കുന്നത് നിങ്ങൾക്കെല്ലാം അറിയാം എന്താ പറയുന്ന ടു സേവ് അവർ ലൈഫ് അതുപോലെ തന്നെ മറ്റുള്ള ഒരാളുടെ ലൈഫും കൂടെ നമ്മൾ രക്ഷിക്കാൻ വേണ്ടിയാണ് എപ്പം നിങ്ങൾ പബ്ലിക്കിൽ ഇറങ്ങിയാലും നിങ്ങൾ മാസ്ക് വെച്ച് മാത്രമേ പുറത്തിറങ്ങാവുള്ളൂ ഓക്കെ അപ്പം അപ്പം ഇനിയും മുന്നോട്ട് ലൈഫിൽ മൊത്തം ഇനി സാധനം വേണം ഓഫ് കോഴ്സ് എന്താ പറയുക കഴിഞ്ഞ ദിവസം ഞാൻ അതുപോലെ ഒരു എന്താ പറയുന്നത് വീഡിയോ കണ്ടു നമ്മുടെ ലൈഫിൽ ഈ ഒരു സംഭവം കോവിഡ് എന്ന് പറയുന്നത് മേ ബി മൊത്തമായിട്ട് പോകുവാൻ ലോകത്തിൽ നിന്ന് ഇത് മായ്ച്ച് മാറ്റാൻ കഴിയുമോന്ന് അപ്പൊ നാളെ കാലത്ത് നമ്മളിപ്പം വീഗാലാൻഡിലോ അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ ഈ വെള്ളച്ചാട്ടം വെള്ളത്തിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഇത് വെച്ചോണ്ടിറങ്ങും അതൊന്നും അതിനെപ്പറ്റി എനിക്ക് അറിയത്തില്ല വെള്ളത്തിൽ വെച്ച് അന്നേരം വേറെ എന്തെങ്കിലും സംഭവങ്ങൾ ഡെവലപ്പ് ആവുമായിരിക്കുമോടാ കാരണം വെള്ളത്തിലൊക്കെ വെച്ചിറങ്ങുന്ന സംഭവം അങ്ങനെ എന്തെങ്കിലും ഡെവലപ്പ് ആവുമായിരിക്കും സി പെട്ടെന്ന് ഇതിനൊരു നീക്കുപോക്ക് ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല കാരണം നമ്മുടെ ഒരു ലൈഫിന്റെ പാർട്ടായി മാറും ഇത് ഈ ഒരു മാസ്ക് വെച്ച് പുറത്തിറങ്ങുന്നത് പക്ഷെ ഈ മാസ്ക് നമ്മൾ വെച്ചാൽ എത്ര വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ ആ വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു പോയപ്പോ കണ്ടു ഈ മഴയത്ത് ഈ ആൾക്കാർ ഇത് വെച്ചോണ്ട് പോകുന്നു അതൊക്കെ വളരെ മടത്തരമാണ് നിങ്ങൾ കാണിക്കുന്നത് അങ്ങനൊന്നും ചെയ്യൊന്നും ചെയ്യല്ല മഴയൊക്കെ ഉണ്ടെങ്കിൽ സി എന്താ പറയുന്നത് ഞാൻ അഡ്വൈസ് ചെയ്യുന്നത് വെക്കാതെ പോകുന്നു ഇപ്പൊ നമ്മൾ ബൈക്കൊക്കെ ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് വെക്കുന്നുണ്ട് അത് മതി മഴയത്തൊന്നും ഇത് വെച്ചോണ്ട് പുറത്തിറങ്ങല്ല നമുക്കും കൂടെ ആ രോഗം കിട്ടത്തേ ഉള്ളൂ കാരണം എന്താ പറയുന്നത് ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു ഇതുണ്ടായി ഏറെ കൂടെ ഇത് പടരുന്നുണ്ടെന്ന് അല്ലെ അങ്ങനെയൊക്കെ നമ്മൾ കേട്ടോണ്ടിരിക്കുന്നു അപ്പൊ ഈ മാസ്കിന് വേറൊരു യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിനക്കറിയാലോ നമുക്ക് പ്രിവെൻഷനോടുണ്ട് എന്ന് പറഞ്ഞ ഒരാളുടെ ഡ്രോപ്ലെറ്റ്സ് അപ്പം നിങ്ങൾ മാസ്ക് വെക്കാതെ പുറത്തിറങ്ങിയാൽ നിങ്ങൾ ഒരു പബ്ലിക്കുമായിട്ട് ഇന്ററാക്ട് ചെയ്ത 100% ഉറപ്പാണ് നിങ്ങളുടെ ഡ്രോപ്ലെറ്റ്സ് മറ്റുള്ള ആളുടെ മുഖത്ത് പോകും അതായത് നമ്മൾ ഈ 6 feet ഡിസ്റ്റൻസ് ഒക്കെ ഇപ്പോഴാണ് അറിയുന്നത് തന്നെ ഒരാളോട് സംസാരിക്കുമ്പോൾ 6 feet ഡിസ്റ്റൻസ് നിൽക്കണം പക്ഷെ അതുപോലും ഇപ്പം ചെയ്യുന്നില്ല ആൾക്കാർ ഒരു കമ്മ്യൂണിറ്റി ഒരു പബ്ലിക്കിൽ ഇറങ്ങുമ്പോൾ എല്ലാവരും റേഷൻ കടയിലാണെങ്കിലും അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് എല്ലാവരും 6 feet ഒന്നും നിൽക്കുന്നൊന്നുമില്ല കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ പെരുമ്പാവൂർ കാണുന്നുണ്ടായി ആൾക്കാരെല്ലാം തിക്കി തിരക്കിയാണ് നിൽക്കുന്നത് സലൈവ ഡ്രോപ്ലെറ്റ് മറ്റാളുടെ മുഖത്ത് പോകും നമ്മളിപ്പോൾ ഈ കാറിലൊക്കെ പോകുമ്പോൾ മാസ്ക് വെക്കണം
കാറിൽ പോകുമ്പോൾ മാസ്ക് വെക്കണോ, അത് ഭയങ്കര ഒരു ക്വസ്റ്റ്യൻ ആണ്. എനിക്ക് അതിനെപ്പറ്റി സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. സി, നമ്മൾ തന്നെ ഇപ്പം ഞാൻ തന്നെ ഡ്രൈവ് ചെയ്യുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു എനിക്ക് അതിനെപ്പറ്റി അറിയത്തില്ല വെക്കണ്ടെന്ന് തോന്നുന്നു. കാരണം ഞാൻ തന്നേ ഉള്ളൂ കാറിൽ, വേറെ ആരും ഇല്ല കാറിൽ. നമ്മൾ ഇത്ര ലോങ് ഒക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ, ഞാൻ കഴിഞ്ഞ ദിവസം പെരുമ്പാവൂരിൽ നിന്ന് കുമ്മനാട് വരെ ഡ്രൈവ് ചെയ്യുന്നുണ്ടായി. ഇതിന് ഇവനെ എസ്ജെ വിളിക്കാൻ വേണ്ടി ഞാൻ കുറച്ചു നേരം മാസ്ക് വെച്ചു. ബട്ട് എന്താ പറയുന്നത്, ഒരു 2 മണിക്കൂർ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കാറിൻ്റെ അകത്ത് ഇരുന്ന് മാസ്ക് വെക്കുമ്പോൾ നമുക്കൊരു എയർ, എന്താ പറയുന്നത്, അത് എ സി ഇട്ടാണ് പോകുന്നത്. ഈവൻ ഇഫ് യു ആർ നോട്ട് സിക്ക്, നിങ്ങൾ സിക്ക് അല്ലെങ്കിൽ പോലും നിങ്ങൾ മാസ്ക് വെച്ച് മാത്രമേ പബ്ലിക്കിൽ ഇറങ്ങാവുള്ളൂ. പ്രിവെൻഷൻ, അത് ഒരു പ്രിവെൻഷനായിട്ട്. അപ്പം നമ്മൾ മെയിൻലി യൂസ് ചെയ്യുന്ന മാസ്ക് എന്ന് പറയുന്നത് ഒന്ന് സർജിക്കൽ മാസ്ക്, പിന്നെ 3-ലെയർ മാസ്ക്, പിന്നെ കോട്ടൺ മാസ്ക്. ഇപ്പം 6-ലെയർ മാസ്കും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. 6-ലെയർ മാസ്കുമായി. പക്ഷേ ഏതാണെങ്കിലും 6 മണിക്കൂർ യൂസ് ചെയ്തിട്ട് നല്ല റീയൂസബിൾ ആണെങ്കിൽ കഴുകിയെടുക്കണം. കഴുകിയെടുക്കണം. നിങ്ങൾ 6 മണിക്കൂർ യൂസ് ചെയ്തിട്ട് ഇത് കഴുകിയെടുക്കണം. എൻ്റെ ഒരു അഡ്വൈസ് എന്ന് പറയുന്നത്, നിങ്ങൾ എപ്പം വെളിയിൽ ഇറങ്ങിയിട്ട് നിങ്ങൾ വീട്ടിൽ വരുമ്പോൾ ഈ മാസ്ക് കഴുകിയിട്ട് മാത്രമേ നിങ്ങൾ അടുത്ത് യൂസ് ചെയ്യാവുള്ളൂ. അതുകൊണ്ട് സ്പെയർ ആയിട്ട് 2-3 എണ്ണം വാങ്ങിച്ചു വെക്കണം. ഡിസ്പോസ് ചെയ്യുക. ഇത് എങ്ങനെ ഡിസ്പോസ് ചെയ്യണോ എന്ന് ചോദിച്ചാൽ, നമ്മൾക്ക് നമ്മളെ വീട്ടിൽ യൂസ് ചെയ്യുന്നത് ചിലപ്പം ഈ ഓപ്പൺ ആയിട്ടുള്ള വേസ്റ്റ് ബിൻ ആയിരിക്കും. അതിൻ്റെ അകത്ത് ഒരിക്കലും ഡിസ്പോസ് ചെയ്യല്ല. ഇത് ഡിസ്പോസ് ചെയ്യുന്ന ഈ ക്ലോസ് ആയിട്ടുള്ള ഡസ്റ്റ്ബിൻ്റെ അകത്ത് മാത്രമേ ഡിസ്പോസ് ചെയ്യാവുള്ളൂ. അതുപോലെ കത്തിച്ച് കളയണം. ഇപ്പം നിങ്ങൾക്ക് അങ്ങനത്തെ ഡസ്റ്റ്ബിൻ ഇല്ല, ഓൺ ദ സ്പോട്ടിൽ ഇത് കത്തിച്ച് കളയണം. അല്ലാതെ വഴിയരുവിലൊക്കെ ഇട്ട്, വഴിയരുവിയിൽ ഇടുകയേ ചെയ്യല്ല. ഇതൊന്നും വഴിയരുവിയിൽ ഇടുകയേ ചെയ്യല്ല, കത്തിച്ച് കളയണം. ഫ്രണ്ട്സ്, നമ്മളൊക്കെ ഇപ്പോഴും മലയാളീസ് പഴയൊരു കേരള ടച്ച് കൊണ്ടും. കാരണം ഒരു സാധനം, തുണിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് വീട്ടിൽ മാക്സിമം യൂസ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഇങ്ങനത്തെ ഈ മാസ്കൊക്കെ നമ്മൾ ദയവ് ചെയ്ത് ഒരു 20 വട്ടം യൂസ് ചെയ്യാവുള്ളൂ. എന്ന് പറഞ്ഞാൽ 20 വട്ടം വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് കത്തിച്ച് കളഞ്ഞേക്ക്, ഇനി വെച്ചോണ്ടിരിക്കേണ്ട. മാക്സിമം 20 വട്ടം ഇങ്ങനത്തെ മാസ്കുകൾ നിങ്ങൾ യൂസ് ചെയ്യാവുള്ളൂ. അതുപോലെ വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ, ഇപ്പോഴത്തെ കോവിഡ് കേസസ് മിക്ക കേസസും അസിംപ്റ്റമാറ്റിക് ആണ്. അതെന്താന്ന് വെച്ചാൽ, ചിലപ്പോൾ നിങ്ങൾക്ക് രോഗലക്ഷണങ്ങൾ കാണത്തില്ല, ബട്ട് സ്റ്റിൽ യു മേ ഹാവ് കോവിഡ്. എനിക്ക് കോവിഡ് കാണും, ചിലപ്പം സിജോയ്ക്ക് കോവിഡ് കാണും, ചിലപ്പം അറിയത്തില്ല. ഓരോരുത്തരുടെ ഇമ്മ്യൂണിറ്റി പവറാണ് അതിന് തടയുന്നത്, റെസിസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് മാസ്ക് വെച്ച് മാത്രമേ വെളിയിലോട്ട് ഇറങ്ങാവുള്ളൂ. ഇപ്പം സപ്പോസ് എനിക്ക് കോവിഡ് ഉണ്ടെങ്കിൽ, ഞാൻ മാസ്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ള ആർക്ക് പടരത്തില്ല. ഇമ്മ്യൂണിറ്റി പവർ ചിലപ്പോൾ എൻ്റെ അത്ര ഇമ്മ്യൂണിറ്റി പവർ മറ്റുള്ള ഒരാൾക്ക് കാണണമെന്നില്ല. ഇപ്പം മറ്റുള്ളവരെ കാട്ടി ചിലപ്പം കുറവായിരിക്കും എൻ്റെ ഇമ്മ്യൂണിറ്റി പവർ. അതുകൊണ്ടാണ് പറയുന്നത് മാസ്ക് വെച്ച് മാത്രമേ നിങ്ങൾ പബ്ലിക്കിൽ ഇറങ്ങാവുള്ളൂ. ഇപ്പോഴത്തെ കേരളത്തിൻ്റെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഭയങ്കര രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. സോ എപ്പം നിങ്ങൾ വെളിയിൽ ഇറങ്ങിയാലും നമുക്ക് നമ്മുടേതായിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങളുണ്ട്, വെളിയിൽ ഇറങ്ങാതിരിക്കാൻ പറ്റത്തില്ല. അതാണ് പറയുന്നത് എപ്പം വെളിയിൽ ഇറങ്ങിയാലും മാസ്ക് വെച്ച് മാത്രമേ വെളിയിൽ ഇറങ്ങാവുള്ളൂ. സോ ഫ്രണ്ട്സ്, നമ്മുടെ ഫാമിലി മീറ്റിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് പുറത്തിറങ്ങുവാണെങ്കിൽ മാസ്ക് ധരിക്കാതിരിക്കരുത്. പിന്നെ ആൾക്കാരെ കാണുമ്പോൾ മാസ്ക് താഴോട്ടിട്ട് സംസാരിക്കാൻ പോകരുത്. കാരണം നമ്മൾ തന്നെ ഒരു ലൈഫ് സേവ് ചെയ്യാൻ നോക്കുക. അത് മാത്രമല്ല, നമ്മളിപ്പം പുറത്ത് ചെല്ലുമ്പോഴത്തേനും നമ്മുടെ അടുത്തുള്ള ഫ്രണ്ട്സിനെ കാണുമ്പോഴത്തേനും നമ്മൾ മാസ്ക് വെച്ചിട്ടുണ്ടെങ്കിലും താത്തിട്ടേ സംസാരിക്കത്തുള്ളൂ. അത് മാക്സിമം കുറയ്ക്കുക. പിന്നെ അതുപോലെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ എപ്പം റെസ്റ്റോറൻറ്റിൽ കഴിക്കാൻ കയറിയാലും മാസ്ക് ഒരിക്കലും ഇവിടെ വെക്കല്ല. നിങ്ങൾ ഇപ്പം മാസ്ക് ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾ ഒരിക്കലും താഴോട്ട് ഇങ്ങനെ ഇടല്ല. ഇത് കൂരി മാറ്റി വെച്ചിട്ട് മാത്രമേ കഴിക്കാവുള്ളൂ, ഒരിക്കലും തൊണ്ടയിൽ മാസ്ക് ഇടല്ല. ആ പൊളൈറ്റ്നെസ് വേണ്ട. ഹോങ്കോങ്ങിലെ 97% ഓഫ് ദ പോപ്പുലേഷനും മാസ്ക് വെച്ചാണ് ഇപ്പം പുറത്തിറങ്ങുന്നത്. അതുപോലെ കേരളത്തിലുള്ള നമ്മളും അങ്ങനെ ആകട്ടെ, എല്ലാവരും മാസ്ക് വെച്ച് മാത്രമേ പുറത്തിറങ്ങാവുള്ളൂ. മാസ്ക് വെക്കാതെ നിങ്ങൾ ആരും പുറത്തിറങ്ങരുത്. ആ സ്പ്രെഡ് കുറച്ച് കഴിഞ്ഞാൽ അപ്പോൾ ലോക്ക്ഡൗൺ വേണ്ടെന്ന് വെക്കാം, വേണ്ടെന്ന് വെക്കാം. കഴിഞ്ഞ ദിവസം റീസെൻറ് സ്റ്റഡി ഉണ്ടായി, 85% ഓഫ് ദ പോപ്പുലേഷൻ മാസ്ക് വെച്ച് വെളിയിൽ ഇറങ്ങുവാണെങ്കിൽ ഒരു സ്ട്രിക്ട് ലോക്ക്ഡൗൺ ഇല്ലാതാവാൻ സഹായിക്കും. ഇതിൻ്റെ ഈ വ്യാപനം നമുക്ക് തടയാൻ സഹായിക്കും. അപ്പം മാസ്ക് വെച്ച് പുറത്തിറങ്ങുക. ഞങ്ങൾക്കറിയാവുന്ന ഇൻഫർമേഷൻ ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് പങ്കുവെച്ചു. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. മാസ്ക് ഇടാതെ നിങ്ങൾ പബ്ലിക്കിൽ ഇറങ്ങല്ല, ഞങ്ങളത് റിപ്പീറ്റായിട്ട് ചെയ്ത് പറയുന്നുണ്ട്. നമ്മുടെ കയ്യിലാണ് ഇനി കേരളത്തിൻ്റെ ഭാവി ഇരിക്കുന്നത്. അപ്പം പുതിയൊരു എക്കണോമി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സഹായിക്കട്ടെ. ഈ രോഗലക്ഷണങ്ങൾ, ഈ ഒരു പാൻഡമിക് എത്രയും പെട്ടെന്ന് മാറിപ്പോകട്ടെ എന്ന്. സോ ഫ്രണ്ട്സ്, നമ്മളുടെ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മാക്സിമം ഇത് ഷെയർ ചെയ്യുക. ഈ ഇൻഫർമേഷൻ ഞങ്ങൾക്കറിയാവുന്ന കുറേ ഇൻഫർമേഷൻ ആണ് നിങ്ങളുടെ അടുത്ത് ഞങ്ങളിന്ന് പങ്കുവെച്ചത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുള്ളവർ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുവരെ ജോഷ് ആൻഡ് സിജോ സനിയ.